ഹേ ഗൈസ്, ഐ ആം അൻസർ പി ആൻഡ് വെൽക്കം ബാക്ക് ടു അവർ വ്ളോഗ്. സോ ഗൈസ്, നമ്മൾ ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ഒരു മൂഡില്ലായിരുന്നു. മെയിനായിട്ടുള്ള കാര്യം അതാണ്. ഏസ്, അപ്പോൾ നമ്മുടെ കൂടെ കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഇവൻ്റെ പേര് മാസൂഫ്, ഇവൻ്റെ പേര് നൂർ. ഒരു ഹായ് പറയടാ. ഹായ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ രാവിലെ അഴീക്കലേക്ക് പോകുകയാണ്. ഇപ്പോൾ ടൈം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒന്ന് പ്രകാശവും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഒരുപാട് ട്രാവലിംഗ് വ്ളോഗായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. ജസ്റ്റ് ഞാൻ അഴീക്കലേക്ക് ഒന്ന് പോവാണ്. അപ്പം അതിൻ്റേതായ ഒരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ മാക്സിമം ഇനി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ പോവാം. ഫുള്ളിരിട്ടാണ്. ഓക്കെ, ബാബാ പോവാം. ഗൈസ്, അപ്പോൾ ആണ്ട് നമ്മൾ രാവിലെ അഴീക്കൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു മനുഷ്യനെയും കാണില്ല. നമ്മുടെ രണ്ട് സൈക്കിളും പിന്നെ അമ്മമാരുടെ പുറയിൽ ഇരിപ്പുണ്ട്. വേറെ ആരും ഇല്ല ഇവിടെ. ഒരുമാതിരി ശാന്തത പിടിച്ച സ്ഥലം പോലെ ഇരിക്കണം. രാവിലെ ആയതുകൊണ്ടായിരിക്കും. ഇതിപ്പോൾ ഏകദേശം ബ്രൈറ്റ്നെസ് ഒക്കെ ഞാൻ കൂട്ടിയിട്ടേക്കാണ്. കുറേ നാളായിട്ട് മനസ്സിന് ആഗ്രഹം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്യണമെന്ന്, പക്ഷേ ചെയ്യാനുള്ളൊരു മൂഡില്ലായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു 8 മണി 9 മണിക്കുള്ളിൽ, ഒരു 10 മണിക്കുള്ളിൽ നമ്മൾ ഇവിടുന്ന് തിരിക്കും. അതുവരെ നമ്മൾ ചുമ്മാ അവിടെ കറങ്ങിയടിച്ചിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ 5:30 6:30 ആയപ്പോൾ നമ്മൾ ഇവിടെ എത്തി. 6:10 ആയപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇപ്പോൾ ഏകദേശം ടൈം 6:27 ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം വലിയ ആളൊന്നും വന്നിട്ടില്ല ബീച്ചിലാണ്ട്. നിങ്ങൾ നോക്കുക, ശാന്തമായിട്ട് കിടക്കുകയാണ്. ഫുള്ള് വലിയ ആളൊന്നും ഇല്ല. നമ്മൾ മാത്രമേ ഉള്ളൂ. ആണ്ട് ഉമ്മമാർ മാത്രം, ഉമ്മമാർ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കൊണ്ട് ഗൈസ്, അപ്പോൾ നമുക്കിനി കുറച്ചങ്ങോട്ട് നടക്കാം. കടലിലേക്ക് നമുക്കൊന്ന് ഇറങ്ങാം. അപ്പോൾ ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 14 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് സൈക്കിളിൽ വരികയാണെങ്കിൽ ഒരു ഏകദേശം ഒരു 1.25 മണിക്കൂർ എടുക്കും. ഓക്കെ, അപ്പോൾ ആണ്ട് ഇവനാണ് മാസൂഫ്. ഇവൻ്റെ വീട് എൻ്റെ വീടിൻ്റെ ഏകദേശം അടുത്താണ്. എത്രയാണ്? ഒരു 2 കിലോമീറ്റർ പോകണം. 2 കിലോമീറ്റർ പോകേണ്ടി വരും വീട്ടിലത്തേക്ക്. ഓക്കെ, പിന്നെ അവൻ്റെ അടുത്ത് വന്നോണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി. ഞാനാ ഒലിച്ചു പോലെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പെട്ടെന്നൊരു വീഡിയോ ചെയ്യണമെന്നൊന്നും മനസ്സിലില്ലായിരുന്നു ഗൈസ്. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ചുമ്മാ ഫോണെടുത്തങ്ങ് ചെയ്തതാണ്. ഉമ്മാർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടെടുത്ത് ചെയ്തതാണ്. അല്ലെ, ഞാൻ ചെയ്യത്തൊന്നുമില്ല. വന്നുകൊണ്ടിരുന്നപ്പോഴാണ് എന്നോട് പറഞ്ഞ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അതുകൊണ്ട് ചെയ്തതാണ്. അയ്യോ, താണ്ട വന്ന് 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 ഇഞ്ഞു വന്ന്. അപ്പോൾ ഇപ്പോൾ ടൈമെന്ന് പറയണ ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂര്യനൊക്കെ ഉദിച്ച് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇരിക്കാൻ പറ്റുന്നില്ല. കാരണം കറക്റ്റ് എൻ്റെ കണ്ണിലേക്കാണ് ഈ ബ്രൈറ്റ് അടിക്കണത്. ലൈറ്റ് അടിക്കണ നേരെ കറക്റ്റ് കണ്ണിലേക്കാണ്. എങ്ങനെയുണ്ടൊക്കെ അങ്ങ് ഇരുന്ന് പോവാണ്. പാൻറ്റും കാര്യങ്ങളെല്ലാം നനഞ്ഞ് ഗൈസ്, ഫുള്ള് നനഞ്ഞ് കുളിച്ചിരിക്കുകയാണ്. ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഇങ്ങോട്ടങ്ങനെ ഇരുന്നു. അവിടെ പാലം പണിയുണ്ട്. പാലം പണിഞ്ഞ് വരുമ്പോൾ സെറ്റായിരിക്കും. നമ്മളാണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് റോഡ് പോലെ ഉണ്ട്. നമ്മളിവിടെ നിന്ന് അങ്ങ് വരെ നടന്നു പോകണം. കല്ലിട്ടേക്കാണ്. അങ്ങ് പോയാൽ നല്ല വൈബൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്കിപ്പോൾ പോകാനുള്ള സാഹചര്യമല്ല. കാരണം അവിടെ കുറേ ഷൂട്ടിങ്ങും കാര്യങ്ങളും നടപ്പുണ്ട്. കുറച്ച് ഷോർട്ട് ഫിലിം പിടിക്കുന്നുണ്ട്. കുറച്ച് പേരിപ്പം അങ്ങോട്ട് പോയി. അങ്ങോട്ട് ചെല്ലുന്ന കരട്ടായി പോവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാത്തത്. പിന്നെ അന്നാണ്ട് ഇവിടെയും കുറേ പേര് വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുന്ന് തിരിക്കാം. ഒരു 8:30 ആവുന്നു. നമുക്കിനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. നമ്മൾ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യാനായിട്ട് വ്ളോഗ് എടുക്കാനുള്ള കാരണം, ഒന്നാമത് കാര്യം ഫോണിന് സ്റ്റോറേജ് ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ 100 ഉണ്ട് കൂടെ. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.